ഇന്ന് നമ്മൾ നോക്കുന്നത് എപ്പോഴും ചോദിക്കുന്ന ഒരു 2 ക്വസ്റ്റ്യനാണ്. കമ്പാരിസൺ ബിറ്റ്വീൻ പെട്രോൾ എഞ്ചിൻ ആൻഡ് ഡീസൽ എഞ്ചിൻ, അതുപോലെ തന്നെ കമ്പാരിസൺ ബിറ്റ്വീൻ 4 സ്ട്രോക്ക് എഞ്ചിൻ ആൻഡ് 2 സ്ട്രോക്ക് എഞ്ചിൻ. ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടും ചിലപ്പോൾ പറയാം, ഡിഫറൻസ് എഴുതാൻ പറയാം, അല്ലെങ്കിൽ കമ്പാരിസൺ. അപ്പോൾ നമ്മൾ 2 കോളമായിട്ട് എഴുതി ഇതുപോലെ നീറ്റായിട്ട് പോയിൻറ്റ്സ് ആയിട്ട് എഴുതാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് പോയിൻറ്റ് നോക്കാം, കമ്പാരിസൺ നോക്കാം. ഫസ്റ്റ് പോയിൻറ്റ്, പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനുമാണ് കമ്പയർ ചെയ്യുന്നത്. പെട്രോൾ എഞ്ചിൻ SI എഞ്ചിനാണ് ഉദ്ദേശിക്കുന്നത്, സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ. ഡീസൽ എഞ്ചിൻ CI എഞ്ചിനാണ്, അതായത് കംപ്രഷൻ ഇഗ്നിഷൻ എഞ്ചിൻ. ഓക്കെ, ഫസ്റ്റ് പോയിൻറ്റ്, വർക്കിംഗ് ബേസ്ഡ് ഓൺ ഓട്ടോ സൈക്കിൾ. പെട്രോൾ എഞ്ചിൻ്റെ വർക്കിംഗ് ഓട്ടോ സൈക്കിളായിട്ടാണ് ബേസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഡീസൽ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് ഡീസൽ സൈക്കിൾ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ സൈക്കിൾ, ഓട്ടോ സൈക്കിൾ എന്താണ്, ഡീസൽ സൈക്കിൾ എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പഠിക്കാനില്ല. പക്ഷെ അറിഞ്ഞിരിക്കുക, പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് ഓട്ടോ സൈക്കിൾ ബേസ് ചെയ്തിട്ടാണ്, ഡീസൽ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് ഡീസൽ സൈക്കിൾ ബേസ് ചെയ്തിട്ടാണ്. സെക്കൻഡ് പോയിൻറ്റ്, എയർ ഫ്യൂൽ മിക്സർ ഈസ് ടേക്കൺ ഇൻ ഡ്യൂറിങ് സക്ഷൻ സ്ട്രോക്ക്. പെട്രോൾ എഞ്ചിൻ്റെ സക്ഷൻ സമയത്ത് ഉള്ളിലേക്ക് എടുക്കുന്നത് എന്താണ്, എയർ ഫ്യൂൽ മിക്സറാണ്. ഡീസൽ എഞ്ചിനാകുമ്പോൾ അവിടെ എന്താണ്, ഫ്രഷ് എയർ, ഓൺലി ഫ്രഷ് എയർ ഈസ് ടേക്കൺ ഡ്യൂറിങ് സക്ഷൻ സ്ട്രോക്ക്. സക്ഷൻ സമയത്ത് ഫ്രഷ് എയർ മാത്രമാണ് ഡീസൽ എഞ്ചിനിൽ എടുക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ പോയിൻറ്റ്, ഫ്യൂൽ യൂസ്ഡ് ഈസ് പെട്രോൾ. പെട്രോൾ എഞ്ചിനാണ്, അവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം പെട്രോളാണ്. ഡീസൽ എഞ്ചിനാകുമ്പോൾ അതെന്താണ്, ഡീസലാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ്, സ്പാർക്ക് പ്ലഗ് ഈസ് യൂസ്ഡ്. പെട്രോൾ എഞ്ചിനാകുമ്പോൾ സ്പാർക്ക് ഇഗ്നിഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു, അപ്പോൾ അവിടെ ഒരു സ്പാർക്ക് പ്ലഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഡീസൽ എഞ്ചിനാകുമ്പോൾ അതിന് പകരമായിട്ട് ഫ്യൂവൽ ഇഞ്ചക്ടറാണ് ഉണ്ടാകുന്നത്. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ്, ലോവർ എൻജിൻ എഫിഷ്യൻസി. ഡീസൽ എഞ്ചിനുമായി കമ്പയർ ചെയ്യുമ്പോൾ പെട്രോൾ എഞ്ചിന് ലോവർ എൻജിൻ എഫിഷ്യൻസിയാണ്, ഡീസലിലാണ് ഹയർ വരുന്നത് കമ്പാരിസൺ ചെയ്യുമ്പോൾ. നെക്സ്റ്റ് പോയിൻറ്റ്, ഹയർ ഫ്യൂവൽ കൺസംഷൻ, ഡീസൽ ലോവർ ഫ്യൂവൽ കൺസംഷൻ. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പാരിസൺ വരുമ്പോഴാണ് പെട്രോള് ഹയർ ഫ്യൂവൽ കൺസംഷനാണ്, ഡീസൽ ലോവർ ഫ്യൂവൽ കൺസംഷനാണ്. നെക്സ്റ്റ് പോയിൻറ്റ്, ലോവർ വൈബ്രേഷൻ ആൻഡ് എൻജിൻ നോയ്സ്. ഡീസൽ എഞ്ചിനെ അപേക്ഷിച്ച് പെട്രോൾ എഞ്ചിനിൽ ലോവർ വൈബ്രേഷനാണ്, അതുപോലെ നോയ്സും ലോവറാണ്. പെട്രോൾ എഞ്ചിനെ അപേക്ഷിച്ച് ഹയർ വൈബ്രേഷനും നോയ്സും ആണ് ഡീസൽ എഞ്ചിനിലുള്ളത്. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ്, ലോ ഇനീഷ്യൽ കോസ്റ്റ്. പെട്രോൾ എഞ്ചിൻ, ഡീസൽ എഞ്ചിനെ അപേക്ഷിച്ച് പെട്രോൾ എഞ്ചിന് ലോ ഇനീഷ്യൽ കോസ്റ്റാണ്. മറ്റ് അടുത്ത കേസിലേക്ക് വരുമ്പോൾ പെട്രോളിനെ അപേക്ഷിച്ച് ഡീസലിന് ഹൈ ഇനീഷ്യൽ കോസ്റ്റാണ്. പെട്രോൾ എഞ്ചിൻ ഹൈ റണ്ണിങ് കോസ്റ്റാണ്, ഡീസൽ എഞ്ചിൻ ലോ റണ്ണിങ് കോസ്റ്റാണ്. പെട്രോൾ എഞ്ചിൻസ് ലൈറ്റ് ഡ്യൂട്ടി ആപ്ലിക്കേഷനാണ്, ഡീസൽ എഞ്ചിൻ ഹെവി ഡ്യൂട്ടി ആപ്ലിക്കേഷനാണ്. പെട്രോൾ എഞ്ചിൻ ലൈറ്റ് വെയ്റ്റ് ആണ്, ഡീസൽ എഞ്ചിൻ ഹെവി വെയ്റ്റ് ആണ്. പെട്രോൾ എഞ്ചിൻ ഹൈ സ്പീഡ് എഞ്ചിനാണ്, ഡീസൽ എഞ്ചിൻ ലോ സ്പീഡ് എഞ്ചിനാണ്. പെട്രോൾ എഞ്ചിനിൽ ക്വാണ്ടിറ്റി ഗവേണിംഗ് ആണ്, ഡീസൽ എഞ്ചിനിൽ ക്വാളിറ്റി ഗവേണിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പെട്രോളും ഡീസൽ എഞ്ചിനും തമ്മിലുള്ള, പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും തമ്മിലുള്ള കമ്പാരിസൺ. അടുത്തത് 4 സ്ട്രോക്ക് എഞ്ചിനും 2 സ്ട്രോക്ക് എഞ്ചിനും തമ്മിലുള്ള കമ്പാരിസനാണ്. എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് പോയിൻറ്റ്, 1 പവർ സ്ട്രോക്ക് ഈസ് ഒബ്റ്റൈൻഡ് ഇൻ എവറി 2 റെവല്യൂഷൻ ഓഫ് ദി ക്രാങ്ക് ഷാഫ്റ്റ്. 4 സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എല്ലാ 2 റെവല്യൂഷനിലും, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ എല്ലാ 2 റെവല്യൂഷനിലും നമുക്ക് 1 പവർ കിട്ടും. 2 സ്ട്രോക്കിനെ സംബന്ധിച്ചിടത്തോളം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓരോ റെവല്യൂഷനിലും 1 പവർ കിട്ടും. ഓക്കെ, രണ്ടാമത്തെ പോയിൻറ്റ്, 4 സ്ട്രോക്ക് എഞ്ചിനിൽ ഹെവി ഫ്ലൈ വീൽ ആവശ്യമാണ്, കാരണം നോൺ യൂണിഫോം ടോർക്കാണ് അവിടെ ഉണ്ടാകുന്നത്. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ലൈറ്റർ ഫ്ലൈ വീൽ ഈസ് റിക്വയർഡ്. അടുത്തത് വാൾവ്സ്. 4 സ്ട്രോക്ക് എഞ്ചിനിൽ വാൾവ്സ് പ്രസൻ്റ് ആണ്, 2 സ്ട്രോക്ക് എഞ്ചിനിൽ വാൾവിൻ്റെ പകരം എന്താണ്, പോർട്സ് ആണ് ഉള്ളത്. കത്തിക്കഴിഞ്ഞ ഗ്യാസസ് മൊത്തമായിട്ടും പുറന്തള്ളുന്നുണ്ട്, എക്സോസ്റ്റ് സ്ട്രോക്കിൽ തന്നെ പുറന്തള്ളുന്നതുകൊണ്ട് പെട്രോൾ എഞ്ചിൻ എന്താണ്, 4 സ്ട്രോക്ക് എഞ്ചിൻ എന്താണ്, മോർ എഫിഷ്യൻ്റ് ആണ്. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്, മോർ എഫിഷ്യൻറ്റ് ബിക്കോസ് ബേൺ ഗ്യാസ് ആർ കംപ്ലീറ്റ്ലി റിമൂവ്ഡ് ഡ്യൂറിങ് എക്സോസ്റ്റ് സ്ട്രോക്ക്. അപ്പോൾ ഡീസൽ എഞ്ചിൻ്റെ 2 സ്ട്രോക്ക് എഞ്ചിൻ്റെ കേസിൽ
ടു സ്ട്രോക്ക് എഞ്ചിൻ്റെ കേസിൽ എന്താണ്? ലെസ് എഫിഷ്യൻറ്റ് ബിക്കോസ് സം എമൗണ്ട് ഓഫ് ബേൺഡ് ഗ്യാസ് ഇസ് ഓൾവേസ് പ്രസൻറ്റ് ഇൻ ദ സിലിണ്ടർ ആൻഡ് മിക്സസ് വിത്ത് ഫ്രഷ് ചാർജ്. അതായത് ടു സ്ട്രോക്ക് എഞ്ചിനിൽ എപ്പോഴും എക്സോസ്റ്റ് ഗ്യാസിൻ്റെ ഒരു ഭാഗം, വളരെ കുറച്ചാണെങ്കിൽ പോലും ഒരു ഭാഗം അവിടെ നിലനിൽക്കും. അത് ഈ ഫ്രഷ് എയറുമായിട്ട് മിക്സ് ചെയ്യും. കാരണം ക്രാങ്ക് കേസിൽ നിന്ന് ഫ്രഷ് എയർ ഇവിടേക്ക് വരുമ്പോൾ അതിൻ്റെ കൂടെ മിക്സായി പോകും. ഓക്കെ, നെക്സ്റ്റ് പോയിൻറ്റ്, തെർമൽ എഫിഷ്യൻസി ഈസ് ഹയർ. 4 സ്ട്രോക്ക് എഞ്ചിന് തെർമൽ എഫിഷ്യൻസി ഹയർ ആണ്. 2 സ്ട്രോക്ക് എഞ്ചിന് തെർമൽ എഫിഷ്യൻസി ലോവർ ആണ്. 4 സ്ട്രോക്ക് എഞ്ചിനാകുമ്പോൾ ഹെവി വെയ്റ്റ് ആൻഡ് കോംപ്ലിക്കേറ്റഡ് ഡിസൈൻ, അതുകൊണ്ട് തന്നെ ഹൈ ഇനീഷ്യൽ കോസ്റ്റ് ആണ് ഏതിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? 2 സ്ട്രോക്കിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. കാരണം 2 സ്ട്രോക്ക് ഇവിടെ പറയുന്നത് ലൈറ്റ് വെയ്റ്റ്, സിമ്പിൾ ഡിസൈൻ. നെക്സ്റ്റ് പോയിൻറ്റ്, സെപ്പറേറ്റ് ഇൻടേക്ക് ആൻഡ് എക്സോസ്റ്റ് സ്ട്രോക്ക് പ്രൊവൈഡ്സ് ഗ്രേറ്റർ ഓപ്പർച്യൂണിറ്റി ഫോർ ഹീറ്റ് ഡിസിപ്പേഷൻ. ഹീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് വരുന്നതിന് സെപ്പറേറ്റ് ഇൻടേക്കും എക്സോസ്റ്റും ഉള്ളതുകൊണ്ട് നല്ല അവസരം ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. മറ്റ് ഇതിൽ എക്സോസ്റ്റും ഇൻടേക്കും സെപ്പറേറ്റായിട്ട് നടക്കാത്തതുകൊണ്ട് കൂളിങ്ങും ലൂബ്രിക്കേഷനും വളരെ കാര്യമായി തന്നെ ആവശ്യം വരും. അതാണ് ആ പോയിന്റ് പറയുന്നത്. വെയർ ആൻഡ് ടയർ കുറവാണ് 4 സ്ട്രോക്ക് എഞ്ചിനിൽ എന്നാണ് പറയുന്നത്. വെയർ ആൻഡ് ടയർ സ്വാഭാവികമായിട്ടും അപ്പോൾ എന്തായിരിക്കും? കമ്പയർ ചെയ്യുമ്പോൾ 2 സ്ട്രോക്കിൽ കൂടുതലായിരിക്കും. എവിടെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്? കാറ്, ബസ്, ട്രക്ക്, എയ്റോപ്ലെയിൻ, ട്രാക്ടേഴ്സ് മുതലായവയിലൊക്കെ എന്താണ്? 4 സ്ട്രോക്ക് എഞ്ചിനാണ്. ഇവിടെ സ്കൂട്ടേഴ്സ്, മോട്ടോർ സൈക്കിൾസ്, ഹാൻഡ് സ്പ്രയേഴ്സ്, മോപ്പേഡ്സ്, ലോൺ മൂവേഴ്സ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെയാണ് എന്തുപയോഗിക്കുന്നത്? 2 സ്ട്രോക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ 2 കമ്പാരിസണും ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക, വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ.